പ്രിയമുള്ളവരെ ബ്രില്യൻ പിഎസ്സി കോച്ചിംഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ വിവിധ ജനക്ഷേമ പദ്ധതികൾ ഏതൊക്കെയാണ് എന്നുള്ള പുതിയ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. പകർച്ചവ്യാധി പ്രതിരോധിക്കുന്നതിനും നിയന്ത്രണത്തിനുമായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്ത്? പകർച്ചവ്യാധി പ്രതിരോധത്തിനും നിയന്ത്രണത്തിനുമായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര്. ഉത്തരം: ആരോഗ്യ ജാഗ്രത. COVID-19 വൈറസ് വ്യാപനം തടയാൻ വ്യക്തി ശുചിത്വം ഉറപ്പാക്കിക്കൊണ്ട് കേരള ആരോഗ്യവകുപ്പ് നടത്തിയ ക്യാമ്പയിന്റെ പേരെന്ത്? ഉത്തരം: ബ്രേക്ക് ദ ചെയിൻ. വിദ്യാർത്ഥികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ഓൺലൈൻ ക്ലാസ് പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം: ഫസ്റ്റ് ബെൽ. കേരള സംസ്ഥാന രൂപീകരണത്തിന്റെ വജ്രജൂബിലിയോടനുബന്ധിച്ച് കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര വികസന പദ്ധതി ഏതാണ്? ഉത്തരം: നവകേരള മിഷൻ. ഭവനരഹിതർക്ക് ഭവനം നിർമ്മിച്ചു നൽകാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം: ലൈഫ്. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന ഭീമമായ പലിശയിൽ നിന്നും സാധാരണക്കാരെ സഹായിക്കുന്നതിനായി സഹകരണ ബാങ്കും കുടുംബശ്രീയും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി? ഉത്തരം: മുറ്റത്തെ മുല്ല. കേരള വനിതാ വികസന കോർപ്പറേഷൻ ആരംഭിച്ച ഹെൽപ്പ് ലൈൻ നമ്പർ? കേരള വനിതാ വികസന കോർപ്പറേഷൻ ആരംഭിച്ച ഹെൽപ്പ് ലൈൻ നമ്പർ. ഉത്തരം: മിത്ര 181. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായ താമസ സൌകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച സംരംഭം? ഉത്തരം: എന്റെ കൂട്. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൌജന്യമായി വീട്ടിലേക്ക് യാത്രാ സൌകര്യം ഒരുക്കുന്ന പദ്ധതി? പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൌജന്യമായി വീട്ടിലേക്ക് യാത്രാ സൌകര്യം ഒരുക്കുന്ന പദ്ധതിയുടെ പേര്? ഉത്തരം: മാതൃയാനം. ഭിന്നലിംഗക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനായി സംസ്ഥാന സാമൂഹ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി? ഭിന്നലിംഗക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനായി സംസ്ഥാന സാമൂഹ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം: മഴവില്ല്. രാത്രികാലങ്ങളിൽ വഴിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൌരന്മാർക്കും വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി? രാത്രികാലങ്ങളിൽ വഴിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൌരന്മാർക്കും സഹായകരമാകുന്ന രീതിയിൽ കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉത്തരം: നിഴൽ. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കുള്ള കേരള സാക്ഷരതാ മിഷൻ പരിപാടി? ഇതര സംസ്ഥാന തൊഴിലാളികൾക്കുള്ള കേരള സാക്ഷരതാ മിഷൻ പരിപാടിയുടെ പേര്. ഉത്തരം: ചങ്ങാതി. കേരള സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം, സർവീസ് കാര്യങ്ങൾ എന്നിവയ്ക്കായി ഐടി മിഷൻ തയ്യാറാക്കിയ പദ്ധതിയുടെ പേര്? ഉത്തരം: സ്പാർക്ക്. സംസ്ഥാന എക്സൈസ് വകുപ്പ് മറ്റ് സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടിയുടെ പേര്? ഉത്തരം: ലഹരിമുക്ത കേരളം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതി? സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയുടെ പേര്? ഉത്തരം: ബാലമുകുളം. വിദ്യാലയങ്ങളിൽ ഐടി അധിഷ്ഠിതമായി ആരംഭിച്ച രീതി വിദ്യാലയങ്ങളിൽ ഐടി അധിഷ്ഠിതമായി അധ്യയന രീതി ആവിഷ്കരിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി? വിദ്യാലയങ്ങളിൽ ഐടി അധിഷ്ഠിത അധ്യയന രീതി ആവിഷ്കരിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി? ഉത്തരം: ഐടി അറ്റ് സ്കൂൾ. ജീവിതശൈലി രോഗങ്ങൾക്ക് സൌജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതി? ഉത്തരം: അമൃതം ആരോഗ്യം. പെൺകുട്ടികളിൽ ആത്മധൈര്യവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കുന്നതിനായി ആയോധന കലയിൽ പരിശീലനം നൽകിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം: കരുത്ത്. ദരിദ്രരായ നഗരവാസികൾക്ക് ഒരു നേരമെങ്കിലും ഭക്ഷണം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി? ഉത്തരം: വിശപ്പ് രഹിത നഗരം. റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക്
അടിയന്തിര ചികിത്സ നൽകുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതി റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തിര ചികിത്സ നൽകുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതി. ഉത്തരം സ്മൈൽ. സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ സ്ഥാപിച്ച ജെൻഡർ പാർക്ക് സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ സ്ഥാപിച്ച ജെൻഡർ പാർക്ക്. ഉത്തരം തന്റേടം. സ്ത്രീകളുടെ സുരക്ഷിത യാത്രക്കായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ടാക്സി സർവീസ് ഉത്തരം കുടുംബശ്രീ ട്രാവൽസ്. ആദിവാസി സ്ത്രീകളുടെ ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്ന കേരള സർക്കാർ പദ്ധതി. ഉത്തരം സ്നേഹസ്പർശം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നയാളുകളുടെ പെൺമക്കളുടെ വിവാഹം നടത്തുന്നതിനായി ധനസഹായം നൽകി വരുന്ന പദ്ധതി. ഉത്തരം പ്രത്യാശ. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം തൊഴിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേര്. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം തൊഴിൽ പരിശീലനം നൽകുന്ന പദ്ധതി. ഉത്തരം നൈപുണ്യ. കേരളത്തിലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വീടും വസ്തുവുമില്ലാത്തവർക്ക് ഫ്ളാറ്റുകൾ നിർമ്മിച്ച് നൽകുന്ന പദ്ധതി. ഉത്തരം സാഫല്യം. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പാക്കുന്ന സാക്ഷരതാ പദ്ധതി. ഉത്തരം അതുല്യം. കേരള പോലീസും സ്കൂൾ കുട്ടികളും ചേർന്ന് നടത്തുന്ന റോഡ് സുരക്ഷാ അവബോധ പദ്ധതി. ഉത്തരം ശുഭയാത്ര. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി. ഉത്തരം ആയുർദളം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന സൈക്കിൾ വിതരണ പദ്ധതി. ഉത്തരം വിദ്യായാത്ര. ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന വനവൽക്കരണ പദ്ധതി. ഉത്തരം ഹരിതശ്രീ. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം ആശ്വാസ കിരൺ. ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി. ഏത്? ഉത്തരം ശ്രുതി തരംഗം. അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേര്. ഉത്തരം സ്നേഹസ്പർശം. 65 വയസ്സിന് മേൽ പ്രായമായവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി. ഉത്തരം വയോമിത്രം. അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായ ഒരു ജീവിതം നൽകുന്നതിനായുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയുടെ പേര്. ഉത്തരം സനാഥ ബാല്യം. വിധവകളുടെ പുനർവിവാഹത്തിനായി ആരംഭിച്ച പദ്ധതി. ഉത്തരം മംഗല്യ പദ്ധതി. വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി. ഉത്തരം താലോലം. കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. ആരോഗ്യ സംരക്ഷണത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര്.
ഉത്തരം ഉഷസ്. അവിവാഹിതരായ അമ്മമാർ, വിവാഹമോചിതരായ വനിതകൾ, വിധവകൾ എന്നീ പിന്നോക്കാവസ്ഥയിലുള്ള വനിതകൾക്കായി ആരംഭിച്ച തൊഴിൽ സ്വയം തൊഴിൽ പദ്ധതിയുടെ പേര്. ഉത്തരം ശരണ്യ. അഗതി പുനരധിവാസത്തിനായി ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ ആരംഭിച്ച പദ്ധതി. അഗതി പുനരധിവാസത്തിനായി ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം ആശ്രയ. സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹിക ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം സീതാലയം. 13 വയസ്സിന് മേൽ പ്രായമുള്ള പെൺകുട്ടികൾക്ക് നഗരത്തിൽ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ താൽക്കാലികമായി തങ്ങാനായി ആരംഭിച്ച സംരംഭം? ഉത്തരം വൺ ഡേ ഹോം. പാതയോരങ്ങളിൽ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി. പാതയോരങ്ങളിൽ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി. ഉത്തരം ടേക്ക് എ ബ്രേക്ക്. നെല്ലുൽപാദനം ഇരട്ടിയാക്കാൻ സംസ്ഥാന കൃഷി വകുപ്പ് കൊണ്ടുവന്ന പദ്ധതി. നെല്ലുൽപാദനം ഇരട്ടിയാക്കാൻ സംസ്ഥാന കൃഷി വകുപ്പ് കൊണ്ടുവന്ന പദ്ധതി. ഉത്തരം എല്ലാവരും പാടത്തേക്ക്. കോഴിക്കോട് നഗരത്തെ വിശപ്പ് രഹിതമാക്കാനുള്ള പദ്ധതി. കോഴിക്കോട് നഗരത്തെ വിശപ്പ് രഹിതമാക്കാനുള്ള പദ്ധതിയുടെ പേര്. ഉത്തരം ഓപ്പറേഷൻ സുലൈമാനി. കേരള സർക്കാരിന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി. കേരള സർക്കാരിന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ പേരെന്ത്? ഉത്തരം സുബോധം.